ദേവാമൃതം. ദേവാമൃതത്തിലേനി വാസ്തുശാസ്ത്രം. ദേവാമൃതം വാസ്തു ജ്യോതിഷപരമായ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിച്ചു തരുവാനും നിർദ്ദേശിച്ചു തരുവാനും അതുപോലെ തന്നെ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി ചർച്ച ചെയ്യാനും ഒക്കെയായി പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ബഹുമാനത്തോടെ ആദരവോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പോകാം. ഡിയർ സർ, ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് എഴുതുന്ന കത്താണ്. ഇവിടെ 2000 സ്ക്വയർ ഫീറ്റിൽ വീട് പണിത് താമസിക്കുന്നു. അന്ന് വാസ്തു ഒന്നും നോക്കാതെയാണ് പണിഞ്ഞത്. ഇപ്പോൾ തൊഴിൽപരമായും ആരോഗ്യപരമായും വളരെ മോശമായ അവസ്ഥയിലാണ്. പലരും വീടിൻ്റെ പ്രശ്നമാണ് ഇതെന്ന് പറയുന്നു. അതുകൊണ്ടാണ് സാറിൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കാൻ ആയി ഈ കത്ത് അയക്കുന്നത്. പ്രശ്നങ്ങൾ ദയവായി പരിശോധിച്ച് മറുപടി പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിലാസിനി, വീടിൻ്റെ ഫുൾ ചുറ്റളവേ തെറ്റാണ്. അപ്പോൾ മരണച്ചുറ്റി നിൽക്കുന്ന ഒരു വീട്ടിൽ നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എത്ര പൈസ കിട്ടിയാലും നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരാം. അതുപോലെ നമുക്കിതിനകത്ത് താമസിച്ച് സ്ഥിരമായിട്ട് താമസിക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വരാം. അതാണല്ല, നമ്മളൊരു ക്ഷീണിച്ചും നമ്മൾ വളരെ ടയേർഡായിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോഴും നമുക്ക് എപ്പോഴും ആ ഒരു റിലാക്സേഷൻ നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പം ഇതിൻ്റെ ചുറ്റളവ് 120 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്താൽ ബാല്യത്തിലേക്ക് വരും. അതുപോലെ കിഴക്ക് ഭാഗത്ത് വീടിൻ്റെ ഫൗണ്ടേഷനിൽ നിന്ന് ഒരു 90 സെൻറ്റിമീറ്റർ മാറിയിട്ടൊരു കിണർ നിൽപ്പുണ്ട്. ഏകദേശം 1 മീറ്ററോളം മാറിയാണ് നിൽക്കുന്നത്. അപ്പം ഈ 1 മീറ്റർ മാറി നിൽക്കുന്ന ആ ഒരു കിണർ വരുന്നത് നമ്മുടെ കിഴക്ക് വടക്ക് നമ്മുടെ ഭൂമി ബേസിക് ഫൗണ്ടേഷൻ്റെ അകത്തായിട്ട് തന്നെയാണ് വരുന്നത്. കാരണം ഈ ഒരു കിണറിനെ ഇനി നമുക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ ഭാഗം നമുക്കൊരിക്കലും നമുക്ക് സ്ക്വയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ കിണറോട് ചേർത്ത് ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്ത് നമ്മുടെ കിഴക്ക് വടക്ക് മൂല സ്കോർ ചെയ്തെടുക്കുക. അതുപോലെ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്, അതിന് ഫൗണ്ടേഷൻ കൂടി കൊടുക്കണം. ഈ കിണറിനെ കൂടെ ചേർത്തെടുക്കുകയും കൂടെ വേണം. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗം ഇതിനകത്ത് കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഈ വീടിൻ്റെ അകത്ത് ഒരു എനർജി സർക്കുലേഷൻ കറക്റ്റാകും. കാരണം ചില കിഴക്ക് വടക്ക് ഭാഗം ഇല്ലാത്തൊരു വീട്ടിൽ താമസിക്കുമ്പം നമുക്ക് അതിനകത്ത് താമസിച്ച് കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ഒരു ടെൻഡൻസി ഉണ്ടാകും. കാരണം ചില ഒരു എനർജി സർക്കുലേഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതിനകത്ത് ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ ക്ഷീണവും നമുക്കൊരു എനർജി ഇല്ലാത്ത അവസ്ഥയും നമുക്ക് പുറത്തിറങ്ങി പോകണം എന്നൊക്കെയുള്ള ഫീൽ ഉണ്ടാവാം. പിന്നെ കുറേ നാൾ ഇതിനകത്ത് താമസിച്ച് കഴിയുമ്പോൾ ആ ഒരു കാലാവസ്ഥയുമായിട്ട് ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാരങ്ങ് പൊരുത്തപ്പെട്ടു പോകും. അപ്പോൾ ഈ ഒരു ഭാഗം സ്ക്വയർ ചെയ്തെടുക്കുക. കിണർ വീടിനകത്താക്കി തന്നെ ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കും. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. ഇതിൻ്റെ തൊഴിലിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോർഷനും കുട്ടികളുടെ പോർഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗമാണ്. ഈ രണ്ട് കോർണറും ഇതിനകത്ത് നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് തെക്ക് ഭാഗത്തോട്ട് ഇറക്കി ഇവരൊരു മുറി തിരിച്ചതുകൊണ്ടാണ് ഈ ഒരു വിഷയങ്ങൾ വന്നത്. അപ്പം തെക്ക് പടിഞ്ഞാറ് പോർഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് താമസിക്കുന്ന കാലസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ജോലിയിൽ ഇവർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആവില്ല. ഇവർ എന്ത് ബിസിനസ് ചെയ്താലും അതിനകത്ത് നമുക്കൊരു പുരോഗമനം ഉണ്ടാവില്ല. ഇപ്പോൾ ഗവൺമെൻറ് സർവീസ് ജോലി ചെയ്താൽ പോലും ഇവർക്കൊരു പ്രൊമോഷനോ അർഹിക്കുന്നതായുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗം ഇവർ സ്കോർ ചെയ്തെടുക്കണം. അതുപോലെ കുട്ടികളുടെ പോർഷനായിട്ടുള്ള തെക്ക് കിഴക്ക് ഭാഗവും ഇവർ സ്കോർ ചെയ്തെടുക്കണം. ആ ഭാഗത്ത് മുറി തിരിക്കണമെന്നൊന്നുമില്ല. ഒന്നുകിൽ ഇവർക്ക് തൽക്കാലം ഒരു ചെമ്പ് കമ്പി എന്തെങ്കിലും ഇട്ട് സ്കോർ ചെയ്തെടുത്താൽ ഈ ഒരു വിഷയങ്ങൾ മാറിക്കിട്ടും. അതുപോലെ ഇത് രണ്ടും ചെയ്ത ശേഷം ഇതിനകത്ത് ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആവും. അതുപോലെ കുട്ടികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു സെപ്റ്റിക് ടാങ്ക് കാണുന്നുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വരുന്ന ദോഷമാണ്. അത് തന്നല്ല, ഇവർക്ക് തെക്ക് ഭാഗത്തോട് ഒരുപാട് സ്പേസ് ഇതിനകത്ത് കാണുന്നുണ്ട്. കാരണം കൃത്യമായിട്ടുള്ള കണക്കനുസരിച്ച് തെക്ക് ഭാഗത്ത് ഒരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടി അളവ് കുറയ്ക്കണം. അതുപോലെ ബെഡ്റൂമിൻ്റെ സൈസ് ഇതിൻ്റെ അകത്ത് തെറ്റാണ്. കാരണം വെച്ചാൽ നിലവിൽ ഇത് പണിഞ്ഞു പോയ വീടായതുകൊണ്ട് ഇനി അളവ് ഇതിനകത്ത് കൂട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പഞ്ചഭൂതങ്ങളെ കൃത്യമായ അളവിൽ വെച്ചിട്ട് ഫെങ്ഷുയി പ്രകാരം ഇതിനകത്ത് ഇവർക്ക് എനർജൈസ് ചെയ്തെടുക്കാൻ പറ്റും. എനർജൈസ് ചെയ്തെടുക്കുമ്പം ഇവർക്ക് തൊഴിലിൻ്റെ ഭാഗങ്ങളും പ്രശസ്തിയുടെ ഭാഗങ്ങളും കുട്ടികളുടെ പോർഷനും ദാമ്പത്യത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവർക്ക് എനർജൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ദോഷങ്ങൾ മാറിക്കിട്ടും. ഇത്രയും കാര്യങ്ങളാണ് ഇവരെ വീടുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഞാൻ എൻ്റെ അടുത്ത് കാണുന്നത്. വസ്തു സംബന്ധമായിട്ട് ചെറിയ നാഗദോഷം എന്നുള്ള വിഷയങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ നാഗപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു പോവുക. മറ്റ് വിഷയങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് കാണുന്നില്ല. ഈ ഒരു പ്ലാനിൽ ഈ ഒരു കറക്ഷൻ ചെയ്ത ശേഷം ഇവർക്ക് പണി ഇതിനകത്ത് സുഖകരമായിട്ട് താമസിക്കാനായിട്ട് പറ്റും. ഭാര്യയും ഭർത്താവും ഒരുപോലെ ഈക്വലായിട്ട് ഏൺ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുമ്പോൾ രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള ഒരാൾക്ക് ആ ഈ പറയുന്ന കണക്ക് തടിയുടെ എലമെൻ്റ് ആവത്തില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യുക? അല്ല, ഇതിനകത്ത് നമ്മൾ അത് ഫെങ്ഷുയി പ്രകാരമാണ് ഈ ചൈനീസ് വാസ്തുവിൻ്റെ കാര്യങ്ങൾ വെച്ചാൽ. അപ്പോൾ അതിനകത്ത് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തു കഴിയുമ്പം അയാളുടെ പഞ്ചഭൂതങ്ങൾ ഏതാണെന്ന് നമുക്കറിയാൻ പറ്റും. ചില ആൾക്കാരുടെ പഞ്ചഭൂതം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫയറായിരിക്കാം, ചിലത് തടിയായിരിക്കാം, ചിലത് വാട്ടറായിരിക്കാം. അപ്പോൾ ഏതാണ് അയാളുടെ പഞ്ചഭൂതം? ചില ആൾക്കാരുടെ പഞ്ചഭൂതങ്ങൾ മെറ്റലായിരിക്കാം. അപ്പോൾ മെറ്റൽ പഞ്ചഭൂതമായിട്ടുള്ള ഒരാളാണെങ്കിൽ കൂടുതലും നമുക്ക് മെറ്റലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് കൂടുതൽ അവിടെ അപ്ലൈ ചെയ്യുന്നത്, കുറച്ചുകൂടെ നല്ലത്. ചിലർക്ക് തടിയാണ് അവിടെ പഞ്ചഭൂതങ്ങൾ, തടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും അവർ കുറച്ചുകൂടെ എനർജി കാണുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഭർത്താവിൻ്റെ എലമെൻറ്റ് വുഡും
ഭാര്യയുടെ എലമെൻ്റ് അല്ലെങ്കിൽ ഫയറും ആകുമ്പോൾ അത് തമ്മിൽ ചേരാത്ത ഒരു പഞ്ചഭൂതങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവരുടെ ബെഡ്റൂമുകളോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഈ രണ്ട് എലമെൻറ്റുകളെയും ബാലൻസിങ്ങിൽ നിർത്തുന്ന രീതിയിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുക. കാരണം ഏതെങ്കിലും ഒരെണ്ണം കൂടിപ്പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. കാരണം വുഡിൻ്റെ ക്വാണ്ടിറ്റി കൂടിക്കഴിഞ്ഞാലോ ഫയറിൻ്റെ ക്വാണ്ടിറ്റി കൂടിക്കഴിഞ്ഞാലോ അത് പ്രശ്നമാണ്. അപ്പോൾ ഒരു ബാലൻസിങ്ങിൽ നിർത്തുകയാണ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അന്നേരമാണ് നമ്മൾ ആ മുറിയുടെ ഒരാടക്ക് സൂട്ടാവുന്ന ഒരു കളറായിരിക്കും നമ്മളൊരു ഭിത്തിയിൽ നമ്മൾ കൊടുക്കുക. മറ്റൊരാളുടെ എലമെൻറ്റിന് സൂട്ടാവുന്ന ഒരു കളറായിരിക്കും നമ്മൾ മറ്റു ഭിത്തിയിൽ കൊടുക്കുക. അപ്പോൾ അതൊരു ബാലൻസിങ്ങിൽ പോകും, അല്ലെങ്കിൽ അതിൻ്റെ കർട്ടൻ നമുക്ക് അതനുസരിച്ചായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിലുള്ള നമ്മൾ സെറ്റിങ്സ് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് താമസിക്കുക ഒരു ഈക്വൽ ബാലൻസിങ് ആണ്. അല്ല ഫെങ് ഷുയ് ആണെങ്കിലും വാസ്തുവിലാണെങ്കിലും ഒന്ന് കൂടിപ്പോകാൻ പാടില്ല. നമ്മൾ പഞ്ചഭൂതങ്ങളെ നമ്മൾ വെക്കുമ്പോഴും അത് കൃത്യമായിട്ടുള്ളൊരു ബാലൻസിങ് അല്ല. ഓരോ പഞ്ചഭൂതങ്ങൾ ഹൺഡ്രഡിൽ മേളിലോട്ട് കൂടേണ്ട കാര്യങ്ങളില്ല, ഒരു ഈക്വൽ ബാലൻസിങ്ങിൽ പോകാമെന്നുള്ളതാണ്. കാരണം ഒരാളുടെ ജാതകം എടുത്തിട്ട് നമ്മളൊരു മുറി സെറ്റ് ചെയ്യുമ്പം എല്ലാ മൂലകളും അയാൾക്ക് നല്ലതാവണമെന്നില്ല, അതിൽ ഒന്നോ രണ്ടോ മൂലകളയാൾക്ക് നല്ലതായിരിക്കാം, ബാക്കിയുള്ള മൂലകൾ മോശമായിരിക്കാം. അപ്പം മോശമായ മൂലകളെയാണ് നമ്മൾ ബൂസ്റ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ ഭാഗത്തെ പഞ്ചഭൂതങ്ങളെ നമ്മൾ എനർജൈസ് ചെയ്യുമ്പം മറ്റേതുമായിട്ട് അതൊരു ബാലൻസിങ്ങിൽ പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാകുന്ന പല വീടുകളിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ബാലൻസിങ്ങിൽ പഞ്ചഭൂതങ്ങളെ അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ കളറുകൾ അപ്ലൈ ചെയ്ത് നമ്മൾ പോകുമ്പം അവർക്ക് അതിനകത്ത് താമസിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു റിലാക്സേഷൻ ഫീൽ ചെയ്യും. പിന്നെ വഴക്കുണ്ടാക്കാനുള്ള ടെൻഡൻസി ഒന്നും ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ ചില ആൾക്കാർ വളരെ മൂഡ് ഓഫ് ആയിട്ട് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പം പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരുണ്ട്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ വീടിൻ്റെ അകത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവുന്ന ഒരു മൂഡ് ഉണ്ടാവണം. അപ്പോൾ അതനുസരിച്ചുള്ള കളറിങ്ങുകൾ അതിനകത്ത് ബാക്കിയുള്ള ഒരു മൂഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഒരു പരിധിവരെ മാറിക്കിട്ടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. വാസ്തുശാസ്ത്രത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് ശ്രീ ഡെനിസ് ജോയിൽ നിന്ന് മറുപടി ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക, പ്രശ്ന പരിഹാരങ്ങൾ സ്വായത്തമാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമൊക്കെയായി ഞങ്ങൾക്കും കത്തെഴുതുക. എഴുതിയറിയിക്കേണ്ട വിലാസം ജ്യോതി പ്രൊഡ്യൂസർ ദേവാമൃതം, കൗമുദി ടിവി, കൗമുദി ബിൽഡിംഗ്സ്, പേട്ട, തിരുവനന്തപുരം. ദേവാമൃതത്തിന് മനോഹരമായ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതുമ നിറഞ്ഞ അധ്യായമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം. പൂർണപ്രഭവിരിയും മൺതരിയിൽ ഇരു സന്ധ്യകൾ തന്നിലാവിൻ മേലൊരു പ്രഭയായി കൊളുത്തുന്നു ദീപനാളം, അതു തൻ കൃപയായി പകരുന്നു ദേവാമൃതം. അറിയുന്നു നാമീ നിത്യ ചൈതന്യത്തെ ഋതുക്കൾ പകർന്ന ഗുരുവര്യന്മാരിലൂടെ കാലങ്ങൾക്കിപ്പുറവും അണയാത്തൊരു നാളം കൃപയായി പകർത്തുന്നു ദേവാമൃതം. മറക്കുന്നു നാം ഇന്നു നമ്മളെ തന്നെ വേദാന്തമില്ലാത്ത നാൾ വഴിയിൽ അറിവിൻ്റെ ആ ദിവ്യ പ്രഭയായി ചൊരിയുന്നു ഗുരുവരുളാകുന്ന ദേവാമൃതം, ഗുരുവരുളാകുന്ന ദേവാമൃതം.